Assalamualaikum, welcome back to NOORA'S Heaven. ഇന്നത്തെ നമ്മളുടെ വിഭവം മീനപ്പമാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് നല്ലൊരു മീനപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനു മുൻപായിട്ട് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി കൊടുത്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പീസും നിങ്ങളെ നോട്ടിഫിക്കേഷനായി വന്നു കിടക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ചാനലിൽ സ്ഥിരമായി കാണുന്നവരെന്ത് ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മീനപ്പത്തിന് വേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അയില മീനാണ്. 5 മീൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ മീൻ അയിലായതുകൊണ്ട് നമുക്ക് മുള്ളൊക്കെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അപ്പത്തിന് വേണ്ട മാവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 3 ടേബിൾ ടീസ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ പഞ്ചസാര ഓപ്ഷണലാണ്. പിന്നെ വേണ്ടത് 1 മുറി തേങ്ങ, ഇത് നമുക്ക് പാല് അടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ കുറച്ച് ചെറിയ ജീരകം, ഒരു ചെറിയ ഉള്ളി അത് എരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ നമ്മൾ ഒരു ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അരിച്ചു വെച്ചിട്ടുള്ള പാല് ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് ലൂസായിട്ട് വേണത് കുഴച്ചെടുക്കാൻ, തരികളൊന്നും പാടില്ല. നമുക്കറിയാം നമ്മളെല്ലാവരും കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളുടെ ഈ മാവും കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള അയില അല്ലെങ്കിൽ മീൻ ഇതുപോലെ മുള്ളൊന്നുമില്ലാതെ മാംസം മാത്രം പിച്ചെടുക്കുക. അതിനുശേഷം മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. വേറെ മസാലകളൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. മീനിലുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പ് മാത്രമേ ഉള്ളൂ. ഉപ്പ് നമ്മൾ കറക്റ്റ് ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇടണം കേട്ടോ. വേറൊരു മസാലപ്പൊടികളോ മല്ലിയിലോ ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കരുത്. കാരണം കറക്റ്റായിട്ട് ആ മീനിൻ്റെ ഫ്ലേവർ നമുക്ക് ഈ അപ്പത്തിന് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ ഒന്നും ഇതിൽ ചേർക്കാത്തത് കേട്ടോ. അപ്പം ഇനി നമ്മളൊരു പാൻ അല്ലെങ്കിൽ കിണ്ണം എന്തായാലും ഒന്ന് ഗ്രീസ് ചെയ്യുക. അത് വെളിച്ചെണ്ണ വെച്ചിട്ട് ചെയ്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ വെച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത ശേഷം നമുക്ക് കിണ്ണത്തിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഫില്ലിങ് ചെയ്ത് കൊടുക്കുക. ഫില്ലിങ് എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തേക്കും ആവാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് കഴിക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ ഉള്ളൊക്കെ കറക്റ്റായിട്ട് വേവണം, എന്നാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിച്ചാൽ മതിയാകും. വേറെ പ്രത്യേകിച്ച് ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ നല്ല പോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പിയുമായി നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെന്താ, ഹാവ് എ നൈസ് ഡേ.